നമസ്കാരം. സേനാനി സിവിൽ സർവീസ് അക്കാദമിയുടെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് വീഡിയോസ് ഇട്ടിരുന്നു. അത് 2021-ലെ പ്രിലിമിനറി പഠി സ്റ്റാർട്ട് ചെയ്യുന്ന, അതായത് സ്റ്റാർട്ടിങ്ങിലൂടെ വരുന്ന നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്കാണ്. അപ്പോൾ അതിൽ സില ആർക്കാണ് സിവിൽ സർവീസ് എക്സാമിനേഷൻ യോഗ്യത അപ്ലൈ ചെയ്യാൻ യോഗ്യതയായിട്ടുള്ളത്, അതുപോലെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്, അതിൻ്റെ സിലബസ് എന്താണ്, മറ്റ് മെത്തേഡുകളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ അതിനകത്ത് വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഇന്ന് സിലബസ് വിശദമായിട്ട് പറഞ്ഞതിന് ശേഷം ഞാൻ അതിനകത്ത് ജോഗ്രഫി എടുത്തു. ജോഗ്രഫിയുടെ സിലബസ് നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് എങ്ങനെയാണ് അതിനകത്തോട്ട് പഠിച്ചു തുടങ്ങുക, ഇതാണ് എല്ലാവരുടെയും ഏറ്റവും വലിയ പ്രോബ്ലം. എങ്ങനെ പഠിച്ചു തുടങ്ങുക? പിന്നെ ദീപാവലിയാണ്, എല്ലാവർക്കും ദീപാവലി ആശംസകൾ. ഇപ്പോൾ കുറച്ച് ഡിലേ വന്നായിരുന്നു ക്ലാസ്സിന്. ഏകദേശം ഒരു 100 കുട്ടികളോളം, അതായത് കാൻഡിഡേറ്റോളം നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നുണ്ട്. മെയിൽ അയക്കുന്നവരും ഉണ്ട്. അപ്പോൾ മെയിൽ അയക്കുന്നവരോട് 23 നമ്മൾ പറയുന്നത് വെച്ചാൽ A4 സൈസ് പേപ്പറിൽ അയക്കുക. നമ്മൾ എങ്ങനെ പഠിച്ചു തുടങ്ങാം? നമ്മൾ വേൾഡ് മാപ്പിൽ നിന്ന് പഠിച്ചതും തുടങ്ങാം. അപ്പോൾ എങ്ങനെയാണ് ഒരു വേൾഡ് മാപ്പ് പഠിച്ചെടുക്കുക? ജോഗ്രഫി ആകട്ടെ, ഹിസ്റ്ററി ആകട്ടെ, ഇനി മറ്റ് എന്തെങ്കിലും എക്കണോമിക്സ് ആകട്ടെ, നമുക്കൊരു വേൾഡ് ജോഗ്രഫിയോ അല്ലെങ്കിൽ ഇന്ത്യൻ മാപ്പോ നന്നായിട്ട് ഒരു പഠിക്കുമ്പോൾ തന്നെ നമ്മളത് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ നമുക്കും നമ്മുടെ സിലബസ് ക്യാച്ച് ചെയ്ത് ഒരു നല്ലൊരു ഇമാജിനറിയിലാക്കി എല്ലാ സബ്ജക്റ്റും പഠിക്കത്തക്ക രീതിയിലായിത്തീരാൻ കഴിയും. അതിന് ഉത്തമ തെളിവാണ് ഈ ഞാൻ. അതുപോലെ തന്നെ എൻ്റെ ഇവിടെ പഠിക്കുന്ന കുട്ടികളും ആ ഒരു മെത്തേഡാണ് ഫോളോ ചെയ്യുന്നത്. ആദ്യമേ വേൾഡ് മാപ്പും ഇന്ത്യൻ മാപ്പും നന്നായിട്ട് പഠിച്ചു വെക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണമെന്ന് പറയുമ്പോഴത്തേക്കും എല്ലാ സബ്ജക്റ്റും നമുക്ക് ഒരൊറ്റ മാലിൽ കോർത്ത് IAS അല്ലെങ്കിൽ IPS അല്ലെങ്കിൽ സിവിൽ സർവീസിൻ്റെ ഒറ്റ സബ്ജക്റ്റായിട്ട് നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഒരൊറ്റ സബ്ജക്റ്റേ ഉള്ളൂ. ഞാൻ എല്ലാ എൻ്റെ കാൻഡിഡേറ്റിനോട് പറയുന്നതാണ് IAS എന്ന് പറയുന്നത് ഒരൊറ്റ സബ്ജക്റ്റേ ഉള്ളൂ, അതേപോലെ പഠിക്കണം. ജോഗ്രഫി വരെ, ഹിസ്റ്ററി വരെ, പൊളിറ്റി വരെ, ഇത് പരസ്പരം കണക്റ്റഡ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് ടൈം ഹിസ്റ്ററി എടുത്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എങ്ങനെ അതിലോട്ട് പഠിച്ച് കയറുമ്പോൾ നമുക്ക് ജോഗ്രഫിയിൽ നിന്ന് തുടങ്ങണം. വേൾഡ് ജോഗ്രഫിയിൽ നിങ്ങളെങ്ങനെ തുടങ്ങണം എന്ന് വെച്ചാൽ വേൾഡ് മാപ്പിൽ നിന്നും തുടങ്ങണം. വേൾഡ് മാപ്പ് അങ്ങനെയൊന്ന് തുടങ്ങി നോക്കൂ. ഈ ഒരു മെത്തേഡ് നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടും. എൻ്റെ കാൻഡിഡേറ്റ് എല്ലാം നന്നായിട്ട് തന്നെ സാറ്റിസ്ഫൈഡ് ആണ്. അവർക്ക് എല്ലാ വിഷയവും എടുക്കുന്നത്, ഇൻക്ലൂഡിങ് ഓപ്ഷണൽ സബ്ജക്റ്റ് വരെ എടുക്കുന്നത് ഞാൻ തന്നെയാണ്. എന്തായാലും എൻ്റെ അക്കാദമി ഇപ്പം ഒരുവിധം നന്നായിട്ട് തന്നെ വരുന്നു. എനിക്കതിൽ വളരെ സന്തോഷം. നിങ്ങൾക്ക് എല്ലാവർക്കും അതിനുള്ള നന്ദിയും അറിയിക്കുന്നു. വളരെയധികം സന്തോഷമുണ്ട്. 2021-ലെ പ്രിലിമിനറിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു വേൾഡ് മാപ്പ് വേഗത്തിൽ പഠിച്ചെടുക്കാൻ നോക്കാം. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുക വെച്ചാൽ ആദ്യം ഒരു A4 സൈസ് പേപ്പർ എടുക്കുക. സോറിൻ്റെ പേന താഴ്ത്തുന്നു കേട്ടോ. ഓക്കെ, എന്നിട്ടൊരു പേന എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പെൻസിൽ എടുത്താൽ മതി. ഞാനിപ്പം പേന എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് കുറച്ച് ലൈൻ പരിചയപ്പെടുത്തും. ഇപ്പോൾ ഈ ലൈൻ എന്ന് പറയുന്നത് നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ, ജോഗ്രഫിയിലാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളിലാണെങ്കിലും നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ ഈ ലൈനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്നെങ്കിൽ ഇക്വേറ്റർ കടന്നു പോകുന്ന രാജ്യങ്ങളെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ ടോപ്പിക്കോ ക്യാൻസർ കടന്നു പോകുന്ന രാജ്യങ്ങൾ, ടോപ്പിക്കോ കാപ്രിക്കോൺ കടന്നു പോകുന്ന രാജ്യങ്ങൾ, അതുപോലെ പ്രൈമേറിയഡിയം കടന്നു പോകുന്ന രാജ്യങ്ങൾ, ഇതാണ് ഒരു ജോഗ്രഫിയുടെ ബേസ് എന്ന് പറയുന്നത്. നിങ്ങൾ ഈ ലൈൻ ഒന്ന് പഠിച്ചു വെക്കുക. ഈ വേൾഡ് ജോഗ്രഫി അല്ലെങ്കിൽ ഇന്ത്യൻ വേൾഡ് മാപ്പ് അഥവാ ഇന്ത്യൻ മാപ്പ് തയ്യാറാക്കിയവരും ഈ ലൈൻ അടിസ്ഥാനീകരിച്ചിട്ടാണ് തയ്യാറാക്കിയത്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു മാപ്പ് എടുത്തു വെച്ചിട്ട് പെട്ടെന്ന് നോക്കി നിങ്ങൾക്കൊന്നും മനസ്സിലാകില്ല. ഇതാണ് അതിൻ്റെ അതിനകത്തോട്ട് കയറാനുള്ള എളുപ്പം, സിമ്പിൾ, ഈസി മെത്തേഡ് എന്ന് പറയുന്നത്. ഈസി വേ ഓഫ് നമ്മുടെ സിവിൽ സർവീസിൻ്റെ സിലബസ്, സിവിൽ സർവീസ് മാത്രമല്ല എല്ലാ സിലബസും. അപ്പോൾ നിങ്ങൾ ഈ മെത്തേഡ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ലൈനെല്ലാം ഒന്ന് അടുക്കിപ്പെറുക്കാം. നമ്മൾ പറഞ്ഞ പോലെ A4 സൈസ് പേപ്പർ എടുത്തു, അതിൻ്റെ തൊട്ട് നടുക്കുകൂടെ രണ്ടേ ഇങ്ങനെ ഒരു ലൈൻ അങ്ങ് വരക്കുക. കണ്ടോ, തൊട്ട് നടുക്കിടെ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിഞ്ഞില്ല, എനിക്ക് കുറച്ച് ലൈറ്റ് പ്രോബ്ലം ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, ആ ലൈന് 0° പേരിട്ടു. അങ്ങനെയാണ് മാപ്പ് തയ്യാറാക്കിയ ആൾക്കാരും പേരിട്ടിരിക്കുന്നത്. ഇതിനെ നമുക്ക് വേറൊരു പേരും കൂടെ ചേർക്കാം. ഡിഗ്രി കഴിഞ്ഞിട്ടാണ് ഇക്വേറ്റർ.
ചെറിയ ക്ലാസ്സിൽ കേട്ടിട്ടാണ് ഭൂമധ്യ രേഖ അഥവാ ഇക്വേറ്ററിനെ കുറിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ലൈൻ വരച്ചിട്ട് അതിന് ഇക്വേറ്റർ കണ്ടോ, ഇക്വേറ്റർ ഭൂമധ്യ രേഖ, ഇത് നോട്ട് തയ്യാറാക്കി തന്നെ വരണം. ഇക്വേറ്റർ അതായത് ഭൂമിയുടെ അതായത് മാപ്പിൻ്റെയും അത് തന്നെ ഗ്ലോബിൻ്റെയൊക്കെ ഒറ്റ നടുക്ക് കൂടെ പോകുന്ന ലൈനെ പറയുന്ന പേരാണ് ഇക്വേറ്റർ. പിന്നെ ഈ ലൈനെ നമുക്ക് വേറൊരു പേര് ഇവിടെ ലാറ്റിറ്റ്യൂഡ്, 0 ഡിഗ്രി ലാറ്റിറ്റ്യൂഡ് എന്ന് വിളിക്കാം. അപ്പോൾ നമുക്ക് ലാറ്റിറ്റ്യൂഡ് എന്ന് കൊടുക്കാം. നോക്കിക്കേ, ഇതിനെ ലാറ്റിറ്റ്യൂഡ് എന്ന് കിടക്കുന്നു. നമ്മളെ ഗ്ലോബും അതുപോലെ തന്നെ മാപ്പും ഒക്കെ നോക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ട് വെർട്ടിക്കലാണോ, ഹൊറിസോണ്ടലായിട്ട് കുറേയധികം ലൈൻ കാണാം. എന്നിട്ട് അതിന് ഇതേപോലെ ഓരോ ഡിഗ്രിയും മേലോട്ട് കൊടുത്തിട്ടും താഴെട്ടും കൊടുത്തിട്ടുണ്ട്. അത് 180 വരെ എത്തുമ്പോഴത്തേക്ക് അത് തീരും. അങ്ങനെയാണ് മാപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ലൈൻ അടിസ്ഥാനീകരിച്ചിട്ടാണ് ഇതിൻ്റെ ദിശ, അതായത് ഇത് നോർത്തേൺ ഹെമിസ്ഫിയർ, സദേൺ ഹെമിസ്ഫിയർ. ഹെമിസ്ഫിയറിൻ്റെ വാക്കെന്ന് പറഞ്ഞാലേ പകുതി എന്നാണ്. ഹെമിസ്ഫിയർ അതായത് നമ്മൾ ഒരു ഗ്ലോബ് നമ്മളിങ്ങനെ ഇരിക്കേണ്ട ഗ്ലോബാണ് കണ്ട. എന്നാലും ഇതിനെ നമ്മൾ നിവർത്തി വെക്കുമ്പോൾ മാപ്പ് എന്ന് പറയും. എന്നിട്ട് ഇങ്ങനെ ഒട്ടിച്ചൊക്കെ വെക്കുമ്പോഴത്തേക്കും ഗ്ലോബാകും, നമ്മൾ നിവർത്തി വെക്കുമ്പോൾ മാപ്പ് എന്ന് പറയും. അപ്പോൾ എന്നിട്ട് ഈ മാപ്പിലൊക്കെ ഈ 0 ഡിഗ്രിയൊക്കെ കാണും ഇക്വേറ്റർ. നിങ്ങളൊന്ന് എടുത്ത് ആദ്യമായിട്ട് പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇക്വേറ്ററൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ 0 ഡിഗ്രി എന്ന് കാണും. അപ്പോൾ ഇതിൻ്റെ ഈ വര അടിസ്ഥാന ഇതൊക്കെ ക്വസ്റ്റ്യനാണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനാണ്. ഏത് ലൈൻ അടിസ്ഥാനീകരിച്ചാണ് നോർത്തും സൗത്തും അല്ലെങ്കിൽ വെസ്റ്റും സൗത്തൊക്കെ തിരിക്കുക? ഇക്വേറ്റർ അടിസ്ഥാനീകരിച്ച് ഭൂമധ്യരേഖ അടിസ്ഥാനീകരിച്ചിട്ടാണ് നോർത്തും സൗത്തും നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അതായത് മുകുൾ ഭാഗം നോക്കാം. ഒന്ന് സിമ്പിളായിട്ട് പറയുന്നത് മുകുൾ ഭാഗത്ത് നമുക്ക് നോർത്ത് എന്ന് കൊടുക്കാം, താഴെ ഭാഗത്ത് നമുക്ക് സൗത്ത് എന്ന് കൊടുക്കാം. സദേൺ ഹെമിസ്ഫിയർ എന്നാണ്, സദേൺ ഹെമിസ്ഫിയർ അത് നോർത്ത് വെക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് 7ാം ക്ലാസ്സിലെ NCERT ഹെമിസ്ഫിയർ, ഇതൊക്കെ നിങ്ങൾക്ക് 7ാം ക്ലാസ്സിലെ NCERT നിന്ന് കിട്ടും. എന്താണ് ഹെമിസ്ഫിയർ? ഹാഫ് എന്നാണ് അതിൻ്റെ ആ വാക്കിൻ്റെ അർത്ഥം. ഹെമിസ്ഫിയർ പകുതിയായിട്ട് വിഭജിച്ചു, അതായത് നമ്മളൊരു ഗ്ലോബിനെ രണ്ടായിട്ട് വിഭജിച്ചിട്ട് ഹെമിസ്ഫിയർ ഹെമിസ്ഫിയർ ഇത് നോർത്തൊന്നും ഇത് സൗത്തൊന്നും നമ്മൾ തിരിച്ചു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, നമുക്ക് ഈസ്റ്റും വെസ്റ്റും വേണ്ടേ, ഇതേപോലെ തന്നെ ലൈൻ വെർട്ടിക്കലായിട്ട് വരക്കണം. എന്നിട്ട് അതിനും കൊടുക്കണം 0 ഡിഗ്രി, 0 ഡിഗ്രി. ഇതിനെയാണ് പ്രൈം മെരീഡിയൻ. അപ്പോൾ ഇവിടെയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കാണാം, പ്രൈം മെരീഡിയൻ ആണ് ആ ലൈൻ്റെ പേര്. ഇപ്പോൾ നിങ്ങൾ അതേപോലെ തന്നെ ഈ പറയുന്നത് അനുസരിച്ചിട്ട് വരച്ച് വരണം. പ്രൈം മെരീഡിയൻ എന്ന് കൊടുത്തു കേട്ടോ. ഈ ലൈനെ നമ്മൾ 0 ഡിഗ്രി എന്ന് കൊടുത്തു, എന്നിട്ട് അതിന് പേര് വിട്ടു പ്രൈം മെരീഡിയൻ. ഇതിനെ അടിസ്ഥാനീകരിച്ചിട്ടാണ് നമ്മൾ ഈസ്റ്റും വെസ്റ്റും തിരിക്കുന്നത്. ഇതുമൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനാണ്. ഈസ്റ്റും വെസ്റ്റും ഏത് ലൈനെ അടിസ്ഥാനീകരിച്ചിട്ടാണ് തയ്യാറാക്കുന്നത്? അപ്പോൾ നമുക്ക് പറയാം പ്രൈം മെരീഡിയനെ അടിസ്ഥാനീകരിച്ചിട്ട്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളിപ്പം 0 ഡിഗ്രി ലാറ്റിറ്റ്യൂഡ് ഏതാണെന്ന് വെച്ചാൽ ഇക്വേറ്റർ എന്ന് പറയും. 0 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡ് നമുക്ക് ഗ്ലോബോ അല്ലെങ്കിൽ മാപ്പോ നോക്കുമ്പോൾ കാണാം, ഇങ്ങനെ വെർട്ടിക്കൽ ആകൃതിയിൽ ഒരുപാട് ലൈൻ കിടക്കുന്നത് കാണാം. വെർട്ടിക്കൽ മൂവ്മെൻറ്റ്സിൽ ഇങ്ങനെ കുറേ ലൈൻ ഇങ്ങനെ കിടക്കുന്നത് കാണാം. അപ്പോൾ ഇങ്ങോട്ട് പോകുമ്പോൾ ഈസ്റ്റ്, ഇങ്ങോട്ട് പോകുമ്പോൾ വെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് കാണാം. ഈസ്റ്റും വെസ്റ്റും തിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പം നമുക്ക് ഇതിനെ എന്തെന്ന് പറയാം, 0 ഡിഗ്രി പ്രൈം മെരീഡിയൻ, ഈസ്റ്റും വെസ്റ്റും തിരിച്ചു. നമ്മളിതിനെ നോർത്തും സൗത്തും ഇങ്ങനെ തിരിച്ചു, ഇങ്ങനെ തിരിച്ചിട്ട് നമ്മൾ രണ്ട് വശം അങ്ങനെ എഴുതിയും കൂടി വെക്കണം. പിന്നെ ക്വസ്റ്റ്യൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പറഞ്ഞിങ്ങനെ പ്രൈം മെരീഡിയൻ അടിസ്ഥാനീകരിച്ചിട്ടാണ് നമ്മൾ ഈസ്റ്റും വെസ്റ്റും തിരിക്കുന്നത്, അതിന് ഇക്വേറ്റർ അടിസ്ഥാനീകരിച്ചിട്ടാണ് നോർത്തും വെസ്റ്റും തിരിക്കുന്നത്. ഈ രണ്ട് ഇപ്പം തന്നെ ഒരു 10 പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നമ്മൾ കടന്നു പോന്നിട്ടുണ്ട്. ഇതിൻ്റെ ബെനിഫിറ്റ് നിങ്ങൾക്ക് പഠിച്ച് കഴിയുമ്പോഴേ മനസ്സിലാവുള്ളത് എന്താണ് സംഭവം എന്നുള്ളതും, അതിന് ഈസ്റ്റ് ഏത് വെസ്റ്റ് ഏത് നോക്കണം. അപ്പോൾ ഇതിനെ നമുക്ക് ഈസ്റ്റൊന്നും ഇനി നമുക്ക് വെസ്റ്റൊന്നും തിരിച്ചു. ഇപ്പോൾ ഈസ്റ്റും വെസ്റ്റും തിരിച്ചു, ഇടതും വലതും വെച്ചിട്ട് നമ്മൾ ഈസ്റ്റും വെസ്റ്റും തിരിച്ചാൽ മതി. അടുത്തത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇക്വേറ്ററിനൊപ്പം കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ നമ്പുരാനെ, ഇക്വേറ്ററിനൊപ്പം ഈ സ്കെയിലിങ്ങിനെ പിടിക്കുക. ഏകദേശം കണക്ക് കിട്ടാൻ വേണ്ടിയാണ് 23 ഡിഗ്രി ടോപ്പിക്ക് ക്യാൻസറാണ് വരയ്ക്കാൻ പോകുന്നത്. നമ്മൾ എന്ത് ചെയ്തു, നോർത്ത് സൈഡിൽ നോർത്തേൺ ഹെമിസ്ഫിയറിലാണ് അതേപോലെ വരച്ച് വരണം. നോർത്തേൺ ഹെമിസ്ഫിയറിൽ നോക്കി, നോർത്തേൺ ഹെമിസ്ഫിയറിൽ നമ്മൾ ഏകദേശം ആ സ്കെയിലിൻ്റെ അളവിൽ കണ്ടോ കാണാലോ 23.5 ഡിഗ്രി നമ്മൾ അടയാളപ്പെടുത്തും. 23.5 ഡിഗ്രി ഈ ലൈനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ട്രോപ്പിക് ഓഫ് ക്യാൻസർ. അതായത് ഒരു ഭൂമധ്യ രേഖയുടെ നോർത്തിൽ കിടക്കുന്ന 23 ട്രോപ്പിക് ഓഫ് ക്യാൻസർ എന്ന് പറയും.
ക്യാൻസർ നമ്മൾ അത് എഴുതി. സെക്കൻഡ് അതേപോലെ ലൈൻ പിടിച്ചത് സൗത്തിലോട്ട്. സൗത്ത് അറിയാലോ, നേരെ താഴെ കിടക്കുന്ന, നമ്മൾ ഇങ്ങനെ വെക്കുമ്പോൾ പേപ്പർ താഴെ കിടക്കുന്നതിന് സൗത്ത് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, അതിന് അതേ അളവിൽ താഴോട്ടും ഒരു ലൈൻ വരക്കുക. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ട്രോപ്പിക്കോ ക്യാപ്രിക്കോൺ എന്ന്, ട്രോപ്പിക് ഓഫ് ക്യാപ്രിക്കോൺ എന്ന് കൊടുക്കുക. അപ്പം നമ്മൾ ഇവിടെ ഒന്നും കൂടെ പറയുവാണ്, നമ്മൾ ഫസ്റ്റ് ഇക്വേറ്റർ വരച്ചു, ഇവിടെ നിന്ന് ഇക്വേറ്റർ ഇങ്ങനെ വരച്ചു, രണ്ടാമത് പ്രൈമെറിഡിന് വരച്ചു, എന്നിട്ട് അതിന് ഡിഗ്രി കൊടുത്തു സീറോ ഡിഗ്രി. പ്രൈമെറിഡിന് സീറോ ഡിഗ്രി. ഇത് നമ്മൾ ഇങ്ങനെ വരക്കുന്ന ലൈനെ ലോ ലാറ്റിറ്റ്യൂഡ് എന്ന് പറയും, ഇങ്ങനെ വരക്കുന്ന ലൈനെ എല്ലാം ലോഞ്ചിറ്റ്യൂഡ് എന്ന് പറയും. ഇത് ലോഞ്ച് പ്രൈമെറിഡിയും ലാറ്റിറ്റ്യൂഡ് സോറി പ്രൈമെറിഡിയും ലോഞ്ചിറ്റ്യൂഡാണ് സീറോ ഡിഗ്രി. ഇക്വേറ്റർ എന്ന് പറയുന്നത് നമുക്ക് എന്തെന്ന് പറയാം, ലാറ്റിറ്റ്യൂഡെന്നും പറയാം. പിന്നെ ട്രോപ്പിക് ക്യാൻസർ ഏത് ലൈനാണെന്ന് ചോദിച്ചാൽ, ലാറ്റിറ്റ്യൂഡാണോ ലോഞ്ചിറ്റ്യൂഡാണോ എന്ന് ചോദിച്ചാൽ നമുക്കതിന് ലാറ്റിറ്റ്യൂഡ് 23.5 ഡിഗ്രി എന്നാണ് പറയുന്നത്. നിങ്ങൾ മാപ്പോ അല്ലെങ്കിൽ ഗ്ലോബോ നോക്കുമ്പോൾ അതിമേ എല്ലെന്നും ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡ് എല്ലെന്നൊക്കെ ഇങ്ങനെ കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്. സൗത്ത് എസ് എൻ നോർത്തും സൗത്തും ഈസ്റ്റും വെസ്റ്റും ഒക്കെ നമുക്ക് അതിമേ കാണാൻ കഴിയും. ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ നല്ല ഒരു രീതിയിൽ മാപ്പ് വരക്കാൻ പഠിച്ചു. ഇതിനകത്ത് നിന്ന് ഒരു 10 പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും കിട്ടും. അപ്പം അതെങ്ങനെയാണ് അതൊന്ന് പരിചയപ്പെടുത്തി തരാം. നിങ്ങൾ ഇത്രയും വരച്ച് ഇത്രയും നോട്ട് തയ്യാറാക്കി വെക്കുക. നെക്സ്റ്റ് വീഡിയോസിലിടാം. അപ്പോൾ ഇത്രയും വരച്ച് വെച്ചാൽ ടോപ്പിക് ഓഫ് ക്യാൻസർ, ടോപ്പിക് ഓഫ് ക്യാപ്രിക്കോൺ, അതുപോലെ തന്നെ ഇക്വേറ്റർ, പ്രൈമെറിഡിയൻ എന്ന ഈ ലൈൻ വരക്കുക. ഇനി എങ്ങനെയാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഈ ലൈൻ വെച്ചിട്ട് വന്നിരിക്കുകയാണെങ്കിൽ പ്രൈമെറിഡിയൻ കടന്നു പോകുന്ന രാജ്യങ്ങൾ, അത് നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യണമെന്നുള്ളത് നെക്സ്റ്റ് വീഡിയോസിൽ പറയാം. പിന്നെ ഇക്വേറ്റർ കടന്നു പോകുന്ന രാജ്യങ്ങൾ കേട്ടിട്ടുണ്ടാവും, ടോപ്പിക് ഓഫ് ക്യാൻസർ കടന്നു പോകുന്ന രാജ്യങ്ങൾ, ടോപ്പിക് ഓഫ് ക്യാപ്രിക്കോൺ കടന്നു പോകുന്ന രാജ്യങ്ങളും. പിന്നെ നിങ്ങൾ PSCയിലൊക്കെ വളരെ പരിചിതമായിട്ട് കേൾക്കുന്ന ഒരു വേർഡാണ് ടോപ്പിക് ഓഫ് ക്യാൻസർ. ഇന്ത്യയിലൂടെ ടോപ്പിക് ഓഫ് ക്യാൻസർ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിലൂടെ ഏതൊക്കെ സ്റ്റേറ്റിലൂടെയാണ് ടോപ്പിക് ഓഫ് ക്യാൻസർ കടന്നു പോകുന്ന ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാകും. അപ്പം അത് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഈ ഓരോ രാജ്യവും ഏത് വശം, ഈ പ്രൈമെറിഡിയൻ്റെ ഏത് വശത്ത് വരുന്നു, പിന്നെ പ്രൈമെറിഡിയൻ്റെ സോറി ഇക്വേറ്ററിൻ്റെ ഏത് വശത്ത് വരുന്നു, നോർത്തിലാണോ സൗത്തിലാണോ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യ ഏത് ദിശയിലാണ് അല്ലെങ്കിൽ ഏത് സ്ഥലത്താണ് കിടക്കുന്നത് വെച്ചാൽ നോർത്തിലാണ് കിടക്കുന്നത്. അതായത് ഇക്വേറ്റർ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ നോർത്തും സൗത്തും തിരിക്കുന്നത്. അപ്പോൾ ഇക്വേറ്റർ ബേസ് ചെയ്തിട്ട് നോക്കുമ്പം ഇന്ത്യ ഏകദേശം ഇവിടെ ആയിട്ട് വരും. ടോപ്പിക് ഓഫ് ക്യാൻസർ കടന്നു പോകുന്നുണ്ടല്ലോ ഇന്ത്യയിലൂടെ, അതുകൊണ്ട് ഏകദേശം ഇവിടെയായിട്ട് വരും. പിന്നെ എന്താണ് ഈസ്റ്റിലായിട്ടും വരും. അപ്പോൾ ടോപ്പിക് ഓഫ് ക്യാൻസർ കടന്നു പോകുന്നത് ഏത് സോറി ഇന്ത്യ എവിടെയാണെന്ന് ചോദിച്ചാൽ ഇക്വേറ്ററിൻ്റെ നോർത്തിലാണ് എന്ന് പറയാം. നിങ്ങൾ ഇനിയൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾ PSCക്കൊക്കെ പഠിക്കുമ്പോഴത്തേക്കും നമ്മൾ കാണാതെ പഠിക്കുന്നൊരു കാര്യമുണ്ട്, ഇന്ത്യയുടെ ദിശ അല്ലെങ്കിൽ ഇന്ത്യയുടെ ആ കിടപ്പ് ഭൂപടത്തിൽ എവിടെയാണ് കിടക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇത് 9 ഡിഗ്രി നോർത്ത്, 9 ഡിഗ്രി ഈസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മളിത് കാണാതെ പഠിക്കും. സംഭവം വെച്ചാൽ നോർത്ത് എന്ന് പറയുന്നത് എന്താ, ഇക്വേറ്ററിൻ്റെ നോർത്തിലാണ്, പ്രൈമെറിഡിയൻ്റെ ഈസ്റ്റിലാണ് എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ഈസ്റ്റും വെസ്റ്റും തിരിച്ച്, അപ്പോൾ ഇവിടെ ഈസ്റ്റും വെസ്റ്റും തിരിച്ചിൽ കുറച്ച് തരും. ഇതാണ് ഈസ്റ്റ്, ഇത് വെസ്റ്റ്. ഈസ്റ്റും വെസ്റ്റും തിരിച്ച് ഈസ്റ്റിലാണ് ഇന്ത്യ കിടക്കുന്നത്. പ്രൈമെറിഡിയൻ വെച്ചിട്ട് ഈസ്റ്റും വെസ്റ്റും തിരിക്കും, ഇക്വേറ്റർ വെച്ചിട്ട് നോർത്തും സൗത്തും തിരിക്കും. അപ്പോൾ ഇത്രയും നിങ്ങളൊന്ന് പഠിച്ചു വെക്കുക. നെക്സ്റ്റ് ക്ലാസ് നെക്സ്റ്റ് ഡേ തന്നെ, ഇപ്പോൾ ഇന്ന് നമുക്ക് ഡെയിലി ക്ലാസ് ഇടാനുള്ള ഒരു മെത്തേഡിലോട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി കാണുന്നത് വരേക്കും ഇത് പഠിച്ചിട്ട് നിങ്ങൾ എന്തായാലും മെയിൽ ചെയ്യുക. തൊട്ടടുത്ത ദിവസം നമുക്ക് എന്ത് ചെയ്യാം, ഇതുമേലോട്ട് രാജ്യങ്ങൾ അപ്ലൈ ചെയ്യാം. വളരെ വേഗത്തിൽ നിങ്ങൾ വേൾഡ് മൊത്തവും പഠിച്ചു കഴിയും. എല്ലാവർക്കും സേനാന സിവിൽ സർവീസ് അക്കാദമിയുടെ ആശംസകൾ. 2021 പ്രിലിമിനറി എഴുതുന്നവർ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുക. ആദ്യം വേൾഡ് മാപ്പ് പഠിക്കുക, എന്നിട്ട് ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ സിലബസിലോട്ട് കിടക്കാൻ നിൽക്കുക. വളരെ വേഗത്തിൽ എന്തായാലും ആ സിലബസ് വീണ്ടും വീണ്ടും വേഗത്തിൽ എന്ന് പറയുന്നത്, കാര്യം നമുക്ക് എപ്പോഴും ഓർക്കും ഇതിനകത്തോട്ട് എങ്ങനെ കിടക്കുക. എന്നിട്ട് പിന്നെ ഒരു പുകയാണ് ഇത്, ഈ അവിടെ പഠിച്ചു ഇവിടെ പഠിച്ചു അങ്ങ് പഠിച്ചു ഇങ്ങനെ പഠിച്ചു ഒരു സിസ്റ്റമാറ്റിക് രീതി വരാത്തപ്പം നമ്മുടെ മനസ്സാകപ്പാടേ വറീഡാകും. പക്ഷേ എന്തായാലും എൻ്റെ കുട്ടികൾക്ക് അങ്ങനെ ഒരു വറീഡില്ല. അവരെല്ലാവരും വേഗത്തിൽ വളരെ വേഗത്തിൽ തന്നെ പത്രം നോക്കാനും അതുപോലെ തന്നെ മറ്റ് സിലബസിലോട്ടൊക്കെ കടക്കാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണുന്നവരേക്കും നിഷമോളുടെ വണക്കം.